ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഈ കുഞ്ഞ് അക്വേറിയത്തിൽ ആ പ്ലാന്റ് ഒന്ന് നോക്കി എന്താന്ന് അത് കണ്ടോ. ഇത് ഒരു വെളിച്ചം ഇല്ലാതെ തന്നെ വളരും കേട്ടോ. പെന്നി വേർട്ട് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. അംബ്രല്ല പെന്നി വേർട്ട് എന്ന് പറയും. കാരണം അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ പ്രത്യേകതയാണ്. ഇത് കണ്ടോ, ഇതെങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഉണ്ട് ഈ പാത്രത്തിൽ സെറ്റ് ചെയ്യപ്പോൾ നോക്കിയേ, നല്ല ഭംഗിയല്ലേ നോക്കിയേ. ഇത് ഞാൻ കിച്ചണിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു മണി പ്ലാന്റാണ് ഇരുന്നത്. അത് ഞാനൊന്ന് മാറ്റിയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യുകയാണേ. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. കുറച്ച് സൺലൈറ്റ് ഉള്ളതാണ് നല്ലത്. തീരെ ഇരുട്ടത്തിരുന്നാൽ ഇതിനൊരു ഭംഗി വരില്ല കേട്ടോ. അത്യാവശ്യം സൺലൈറ്റ് വേണം. പ്രത്യേകിച്ചും ഇത് ഏറ്റവും നന്നായിട്ട് വളരുന്നത് നല്ലപോലെ വെള്ളം വേണം. ഇതിന് വെള്ളത്തിലും വളരും. പക്ഷേ അതിനേക്കാൾ ഏറ്റവും ഭംഗിയായിട്ട് വളരുന്നത് നല്ല എന്താ പറയുക, ഈ കുഴഞ്ഞ മണ്ണിലെ ചതുപ്പെന്ന് പറയില്ലേ, ഈ ചതുപ്പിലാണ് ഇത് ഏറ്റവും നന്നായിട്ട് വളരുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്രിട്ടൈൽ വെർട്ടിസിലാറ്റ എന്ന് പറയും. പിന്നെ ഇത് ആസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഇതാണ് ഇതിന് ഏറ്റവും ഇഷ്ടമുള്ള ഇതുപോലെ ഒരു ചതുപ്പിലുള്ളതാണ് ഏറ്റവും. ഞാനിപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇതിൻ്റെ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വേര്, ഇങ്ങനെ റൗണ്ടായിട്ടാണ് പോവുക. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഭാഗം ഒരു ചെറിയ പ്ലാന്റ് എടുത്ത് വെച്ചാൽ ഇത് വേഗം പിന്നെ വലുതായി പിന്നെ എണ്ണം കൂടി വരും. ഞാനിപ്പോൾ ഇത് കുറച്ചും അധികം ഉള്ളതുകൊണ്ട് അതായത് കുറച്ച് ഇതിൻ്റെ ഭാഗം എടുത്തിട്ട് നമ്മുടെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുവാണേ. പറഞ്ഞല്ലോ, ഏത് പോട്ടിലും നമുക്കിത് വളർത്താം. വലിയ പോട്ടിൽ വെച്ചാൽ ആ വലിയ പോട്ടിൻ്റെ ആകൃതിയിൽ വരും. അപ്പോൾ അതാ ഇതിനകത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല ഭംഗിയല്ലേ നോക്കിയേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, ഇവിടെ കിച്ചണിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഒന്ന് വെയിലത്തെടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.